ഇന്നത്തെ വീഡിയോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ മുരിങ്ങയ്ക്ക കറി വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഞാൻ ചട്ടിയിലാണ് കറി ഉണ്ടാക്കുന്നത്. ചട്ടിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. മൂന്ന് മുരിങ്ങയ്ക്ക കഴുകി വൃത്തിയാക്കി ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയൊരു തക്കാളിയും കൂടെ ഇതേപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. 25 ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്, ചുമന്നുള്ളി. അതേപോലെ തന്നെ 2 പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അല്പം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് എല്ലാം ഒന്ന് വെന്ത് വരുന്ന രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. അടച്ചു വെച്ച് തിളപ്പിക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. അതിനിയിപ്പോൾ തിളച്ചു വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കണം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് തേങ്ങാ തിരിയതാണ് ചേർത്തത്. ഇനി ഇതിലേക്ക് 1/2 മുറി പച്ചമുളകും 1 അല്ലി വെളുത്തുള്ളി കുറിച്ചിട്ട് കൊടുത്തതാണ്. 1/5 അല്ലി ചെറിയുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 2 പിഞ്ച് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ നമ്മുടെ കറിക്ക് കിട്ടും. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അല്പം വെള്ളവും കൂടെ ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതേപോലെ അരച്ചെടുക്കണം. നല്ലതായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ അടപ്പിൽ വെച്ചേക്കുന്നത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അടി പിടിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. ഇപ്പോൾ ഇവിടെ പാകത്തിന് വെള്ളമൊക്കെ ഉണ്ട്. വെള്ളം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അരപ്പിൻ്റെ കൂടെ അല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ പാകത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ആ മിക്സിയുടെ ജാറ് കഴുകി അല്പം വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കുക. ഇനി ഒരുപാട് നേരം തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യണം. പ്രത്യേകിച്ച് ചട്ടിയിലായതുകൊണ്ട് തിള വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഓഫ് ചെയ്യുക. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കുക. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ പാകത്തിന് ഉപ്പും എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നമുക്കിതിന് വേണ്ടിയിട്ടൊന്ന് കടുക് വറക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കടായി ചൂടാക്കാൻ വെച്ചു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം, എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു. ഇനി ഇതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതേപോലെ 5-6 ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇനി അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും താങ്ക്.